സമസ്തയാത ജമിയത്തുൽ ഉലമയുടെ യഥാർത്ഥ നിലപാട് ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി കോഴിക്കോട്ടിൽ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടി പൊതുജനങ്ങൾ സമ്മേളനം വിളിച്ചു ബഹുമാന പത്ത പാണക്കാട് പൂക്കോയ തങ്ങളവുകൾ ആണ് അധ്യക്ഷൻ. ബഹുമാന പത്ത ബാബി തങ്ങളവുകളും എല്ലാവരും ഉണ്ട്. കാരണം എന്താണ്? അവരെല്ലാം സമസ്തയുടെ മെമ്പർമാരാണ്. സമസ്തയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാണ് അവർ. വളരെ കാലം മുതൽ ബഹുമാനപ്പെട്ട ബാബിതങ്ങളവുകളും പാനക്കാട് പൂക്കോയത്തങ്ങളവുകളും ഒപ്പാത്താക്കുന്നത് വരെ സമസ്തയിലെ വിഷാദാംഗങ്ങളാണ്, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാണ്. ഈ യാഥാർത്ഥ്യങ്ങളിൽ അധിക ആളുകൾക്കും അറിയില്ല. ഇത് നോക്ക്, അതിൽ നിങ്ങൾക്ക് പലതും മനസ്സിലാക്കാൻ ഉണ്ട്. ആലോചിച്ചാൽ പലതും നമുക്കത് ഇത് മനസ്സിലാക്കാനും. അതായത് അവർ ഇന്ത്യൻ മുസ്ലിം ലീഗിന് നേതൃത്വം നൽകിയിട്ടുള്ള മഹാന്മാരാണ്. ആ മഹാന്മാർ സമസ്തയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാവുക എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? ആരും അതിനെ എതിർത്തിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ഞാൻ അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ഉണർത്തുന്നുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട മഹാൻ പാണക്കാട് പൂക്കോയത്തങ്ങളവുകൾ ആ സദസ്സിൽ അധ്യക്ഷനായിരുന്നു. തനിക്ക് സ്വാഭാവികമായി സാധാരണങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഒരു മനോമാറ്റങ്ങൾ ഉണ്ടാവും ചില സമയത്ത് ദേഷ്യം വന്നാൽ. ആ തരത്തിൽ മനോമാറ്റം വന്നുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഇവിടെ അഖിലിയും കുഖിലിയും നിവിടവാണ്, ഇവിടെ സമസ്തമാണ് എന്ന് പറയുകയുണ്ടായി. അതിനുശേഷം ആ സാധനം പിന്നെ എവിടെ പോയി എന്നാലും കണ്ടില്ല. അതോടുകൂടി അത് നശിച്ചു. ജനങ്ങളിൽ വലിച്ചവരും നശു എന്ന് പറയാൻ ജനങ്ങൾ വലിച്ചവരും ആലോചിച്ച് നോക്കണം. പക്ഷേ അതിലുണ്ടായിരുന്ന ചില കുട്ടികളിൽ, അതിൽ പ്രവർത്തിച്ചിരുന്ന ചില കുട്ടികളിൽ, ആ കുട്ടികൾക്ക് പിന്നെന്താണ് പിന്നെ എങ്ങുമില്ലാതെ അബ്ദുല്ലാഹിന് ഉമയും വിഭാഗവും ഇസ്ലാമിൽ പ്രവേശിച്ച മാതിരി അവരെന്ത് ചെയ്തു എന്നാൽ മരണ മനസ്സോടുകൂടി അവരെന്ത് ചെയ്തു? സമസ്തകളുടെ അണിയിലേക്ക് വന്നു. വന്നാൽ തടയേണ്ടതില്ലല്ലോ. അബ്ദുല്ലാഹിബ്നു ഉമയ്യ നബിസ്വല്ലാഹിസ്വല്ലം തടഞ്ഞിട്ടില്ലല്ലോ. ആലോചിച്ച് നോക്കൂ, അങ്ങനെ തടഞ്ഞില്ല. പക്ഷേ അന്ന് തലമുതിർന്ന സമസ്തയിൽ ഉള്ള നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടികളിൽ ഐക്യങ്ങളുടെ പ്രവർത്തനങ്ങൾ സൂക്ഷിക്കണം, അവര് സമസ്തത്തിൽ കേടുപോയി, ദുഷ്പേര് ഉണ്ടാക്കിയിട്ടുണ്ട്, അവരുടെ സ്ഥിതി അതാണെന്ന് അവരെ പറ്റി പരിചയമുള്ളവർ അന്ന് ഉണർത്തിയിട്ടുണ്ടായിരുന്നു. ഏതുപോലെ മഹാനായ അമീറുൽമുഅ്മിനീനുള്ള ഫാറൂഖ് തങ്ങളും മറ്റുള്ളവരും അബ്ദുല്ലാഹിബ്നു ഉമയ്യയെ സംബന്ധിച്ച് മറ്റും ഉണർത്തിയ ക്രമത്തിൽ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. ശരി, നോക്കാം എന്നുള്ള നിലക്ക് അവർ സമസ്തയിൽ അംഗങ്ങളായ 1972 അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങളിൽ സമസ്തയിലെ പേരും പറഞ്ഞുകൊണ്ട പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നടന്നു. കുട്ടികളല്ലേ, നന്നായി കൊള്ളട്ടെ. ഈ സുന്നജ്ജമായത്തിനെ പ്രവർത്തിക്കാൻ ആരുണ്ട്? അതിന്റെ ഒരു യുവ അണി തയ്യാറാവുകയല്ലേ വേണ്ടത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. എന്നെ നോക്കണം, സുന്നജ്ജമായത്തിന്റെ പ്രവർത്തനം മുറക്കിൽ കേരളത്തിൽ നടക്കണമെങ്കിൽ അതിനെ ഒരു യുവ അണി തയ്യാറാവണ്ടേ എന്നും മറ്റുള്ളവരെ കൊണ്ട് കഴിയും എന്ന് മനസ്സിലാക്കി ഞങ്ങൾ അവർക്ക് പ്രവർത്തനത്തിന്റെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തു. ചിന്തിച്ചു നോക്കാം. അങ്ങനെ 1979 അതിനിടയ്ക്ക് തന്നെ അവരുടെ പ്രവർത്തനത്തിന്റെ ശൈലി ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആണ് അവര് ഏതെങ്കിലും ആവട്ടെ, 1979 മാനോസിലാൻ പറഞ്ഞ നിരക്കിൽ അവരെന്ത് ചെയ്തു? സുന്നി യുവജന സംഘം, അതെന്തിനാണ്? കുട്ടികൾ നന്നാവാൻ വേണ്ടി. ആ സുന്നി യുവജന സംഘം യഥാർത്ഥത്തിൽ ഏർപ്പെടുത്തിയത് എന്തിനാണെന്ന് അറിയുമോ? ഞങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന സമയത്തുള്ള ഉദ്ദേശം